എല്ലാവർക്കും നമസ്കാരം ഇന്നത്തെ എൻ്റെ റെസിപ്പി തക്കാളി ക്യാപ്സിക്കം തോരനാണ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു തോരനാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത് അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം അതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എൻ്റെ അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട് ഒന്ന് ക്ലിക്ക് ചെയ്യുക എന്നാലേ ഞാനെടുത്ത പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ ഒരു വലിയ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട് നാല് തക്കാളിയുണ്ട് ഇതുപോലെ വലിയ തക്കാളിയാണെങ്കിൽ മൂന്നെണ്ണം എടുത്താൽ മതി എൻ്റേത് ചെറുതായതുകൊണ്ടാണ് നാല് തക്കാളി എടുത്തിരിക്കുന്നത് രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് രണ്ട് സവാളയുണ്ട് അപ്പോൾ ഈ ഒരു തോരത്തിന് ഒരൊറ്റ സവാള മതി അപ്പോൾ ഇതിൽ ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത് അതിൻ്റെ കൂടെ അഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട് ഒരു ടീസ്പൂൺ പൊടിച്ച ജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമി യോജിപ്പിച്ച് വയ്ക്കുക അല്ലെങ്കിൽ ജാറിൽ തരതരപ്പായിട്ട് അടിച്ചാലും മതി ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത് ഇപ്പോൾ തോരത്തിനുള്ളതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട് അതുപോലെ തന്നെ തേങ്ങയും കൈകൊണ്ട് നന്നായിട്ട് തിരുമി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട് ഇനി ഒരു പാത്രം ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക എന്നിട്ട് വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വേവിക്കുക അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കുക എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക അതിലേക്ക് തേങ്ങ കൂടി ചേർത്ത് യോജിപ്പിച്ച് ചെറുതീയിൽ അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് വേവിക്കുക ഇപ്പോൾ ഇവിടെ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം എന്നിട്ട് കടുക് താളിച്ചെടുക്കാം പാൻ വെച്ച് കൊടുക്കുക അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് കടുക് ചേർക്കാം പൊട്ടി തുടങ്ങുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക ഇത് തോരനിലേക്ക് ചേർത്ത് കൊടുക്കുക നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക ഈ ഒരു തക്കാളി ക്യാപ്സിക്കം തോരൻ നിങ്ങളൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക സപ്പോർട്ട് ചെയ്യുക ചാനൽ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് നെലാസ് കിച്ചൻ